ഹായ് മച്ചന്മാരെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഷാർജയുടെ ഒരു വീഡിയോ ആണ്. നമ്മൾ വൈകിട്ട് വെറുതെ ഇരുന്നപ്പോഴത്തേക്കും കൂട്ടുകാർ തോന്നി അവനൊരു ഷാർജ അടിക്കണം. അപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ വിട്ടേച്ച് ബാച്ചൂസ് ഷെയ്ഖ് ഹബിലോട്ട്. നമ്മുടെ സ്പോട്ട് എവിടെയാണെന്ന് വെച്ചാൽ ബീച്ചിൻ്റെ തൊട്ടടുത്തുള്ള ബാച്ചൂസ് ഷെയ്ഖ് ഹബ്. കറക്റ്റ് സ്പോട്ട് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഡെക്കറേഷൻ ഗ്രൗണ്ടിൻ്റെ സൈഡിൽ തന്നെ. അതായത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയുള്ള 8 എടുത്ത് കഴിഞ്ഞ് നമ്മൾ റോഡ് ടെസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സ്ഥലം, അതിൻ്റെ തൊട്ട് പറ്റിയ തന്നെയുള്ളൊരു കടയാണ് ബാച്ചൂസ് ഷെയ്ഖ് ഹബ്. അപ്പോൾ ആദ്യം തന്നെ ആ ചേട്ടൻ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിൽ ഇരുന്ന് നല്ല കട്ടപ്പാലെടുത്ത് അടിച്ച് പൊട്ടിച്ചായി നേരെ മിക്സിയിലോട്ടിട്ട് അടിക്കുകയാണ് ചെയ്തത്. പിന്നെ ചോക്ലേറ്റ് സിറപ്പ് കൊണ്ട് നമ്മുടെ ഗ്ലാസ്സൊക്കെ നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ട് നമ്മുടെ ആ ഷാർജ അടിച്ചു വെച്ചത് നേരെ ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ ഷാർജയിലോട്ട് അടുത്ത് ഇടുന്ന കാഷ് നട്ടാണ്. കാഷ് നട്ട് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇടുന്നത് നമ്മുടെ ടൂട്ടി ഫ്രൂട്ടിയാണ്. ടൂട്ടി ഫ്രൂട്ടി റെഡും ഗ്രീനും കളറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇടുന്നത് നമ്മുടെ വാനില ഫ്ലേവറുള്ള ഐസ്ക്രീമാണ്. 2 ഐസ്ക്രീം വെച്ച് കഴിഞ്ഞ് പിന്നെ ഒന്നും കൂടെ നമ്മുടെ ചോക്ലേറ്റ് സിറപ്പ് അതിൻ്റെ മേളിൽ ആഡ് ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 50 രൂപയുള്ളൂ. 50 രൂപയ്ക്ക് നല്ല വർത്തായിട്ടുള്ള സാധനമാണ്, നല്ല ക്വാളിറ്റിയും ഉണ്ട്. സോ ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും വരാം. ബൈ.